ചരിത്രത്തിൻ്റെ തുടക്കത്തിൽ 1939 ടെക്സസ് സിറ്റിയിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു മീറ്റ് ഫാക്ടറിയാണ് കാണിക്കുന്നത്. അന്നാണ് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെടുന്നത്. താമസിയാതെ തന്നെ വിരൂപനായ ഒരു കുട്ടിക്ക് അവൾ ജന്മം നൽകി. പക്ഷേ പ്രസവത്തോടെ ആ സ്ത്രീ മരിച്ചുപോയിരുന്നു. ഇത് മനസ്സിലാക്കിയ മാനേജർ ആ കുട്ടിയെ കമ്പനിയുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഉപേക്ഷിച്ചു. എന്നാൽ അല്പസമയത്തിനു ശേഷം അങ്ങോട്ടേക്ക് എത്തിയൊരു സ്ത്രീ ഈ കുട്ടിയുടെ കരച്ചിൽ കേൾക്കാനിടയാവുകയാണ്. ഉടൻ തന്നെ അവൾ ആ കുപ്പത്തൊട്ടിലിൽ നിന്നും വിരൂപനായ ആ കുട്ടിയെ പുറത്തേക്കെടുത്ത് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൾ ആ കുട്ടിക്ക് തോമസ് എന്ന പേര് നൽകി. പിന്നീട് അവളും അവളുടെ ഭർത്താവായ ഹോയിഡും ചേർന്ന് ആ കുട്ടിയെ സ്വന്തം മകനെ പോലെ വളർത്തി. ശേഷം കാണിക്കുന്നത് 1969 രംഗങ്ങളാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ടെക്സസ് സിറ്റിയിൽ വലിയൊരു മാറാരോഗം പടർന്നു പിടിക്കുന്നത്. ജനങ്ങളെല്ലാം അവിടെ നിന്നും പലായനം ചെയ്തു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ടെക്സസ് സിറ്റിയിലെ സ്ഥാപനങ്ങളെല്ലാം പൊട്ടിസീൽ വെച്ചു. അക്കൂട്ടത്തിൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ആ മീറ്റ് ഫാക്ടറിയും ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു യുവാവായി മാറിയിരുന്ന തോമസ് ജോലി ചെയ്തിരുന്നത്. വിരൂപനായതുകൊണ്ട് തന്നെ മുഴുവൻ സമയവും അവൻ മാസ്ക് അണിഞ്ഞിരുന്നു. ഇതിനോടകം തോമസിൻ്റെ ഫാമിലി ഒഴികെ ബാക്കിയുണ്ടായിരുന്നവരെല്ലാം ആ സിറ്റി വിട്ട് പോയി കഴിഞ്ഞിരുന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ഒരുപാട് പറഞ്ഞതിനു ശേഷമാണ് ഇറച്ചിയൊട്ടിയിരുന്നവൻ തൻ്റെ ജോലി നിർത്താൻ സന്നദ്ധനായത്. ഭീമാകാരനായ അവൻ്റെ ആ രൂപം തന്നെ ആളുകളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ശേഷം അവൻ ആ മീറ്റ് ഫാക്ടറിയിലെ മാനേജറുടെ പക്കലേക്ക് ചെന്നു. ഈ ഒരു മാനേജരായിരുന്നു പിഞ്ചു കുഞ്ഞായിരിക്കുമ്പോൾ അവനെ ചവിട്ടുകുട്ടയിൽ ഉപേക്ഷിച്ചിരുന്നത്. എത്രയും വേഗം ഇവിടം വിട്ടു പോകണമെന്ന് പറഞ്ഞ് മാനേജർ അവനെ കമ്പനിയിൽ നിന്നും പുറത്താക്കുകയും അവനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇതു കേട്ടയുടനെ തന്നെ അവൻ കയ്യിലുണ്ടായിരുന്ന ചുറ്റുക ഉപയോഗിച്ച് അയാളെ അടിച്ചു വീഴ്ത്തി. ഉടൻ തന്നെ അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചെങ്കിലും അപ്പോഴേക്കും അവൻ അയാളുടെ കാല് തല്ലിയൊടിക്കുകയും അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന വുഡ് കട്ടറുമെടുത്ത് അവൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഇതേപ്പറ്റി അന്വേഷിക്കുവാൻ ഒരു പോലീസുകാരൻ തോമസിൻ്റെ വീട്ടിലേക്കെത്തി. പിന്നീട് അയാൾ അവൻ്റെ പിതാവായ ഹോയിഡിനെയും കൂട്ടി തോമസിനെ അന്വേഷിച്ചിറങ്ങുകയാണ്. പോകുന്ന വഴിയിൽ തോമസിനെ കണ്ടതോടെ ആ പോലീസുകാരൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. പക്ഷേ ഒരു സമയത്ത് ഹോയിഡ് ആ പോലീസുകാരൻ്റെ തോക്ക് കൈവശമാക്കിയിരുന്നു. കീഴടങ്ങാൻ വിസമ്മതിച്ച തോമസിനു നേരെ പോലീസുകാരൻ തോക്കു ചൂണ്ടി. പക്ഷേ അപ്പോഴേക്കും ഹോയിഡ് തോക്കുമായി അയാൾക്ക് പുറകെ എത്തിയിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ അയാൾ ആ പോലീസുകാരനെ വെടിവെച്ചു കൊലപ്പെടുത്തി. പിന്നീട് അയാൾ ആ പോലീസുകാരൻ്റെ വാഹനവും ശരീരവുമായി തൻ്റെ വീട്ടിലേക്ക് ചെന്നു. ശേഷം അയാൾ വളരെ സന്തോഷത്തോടെ തന്നെ ആ പോലീസുകാരൻ്റെ യൂണിഫോം അണിയുകയാണ്. ടെക്സസ് സിറ്റിയിൽ ഇപ്പോൾ ഫാക്ടറികളോ ഷോപ്പുകളോ ഒന്നും തന്നെയില്ല. അതിനാൽ തന്നെ അന്ന് രാത്രിയിൽ അവർ ഭക്ഷിച്ചിരുന്നത് ആ പോലീസുകാരൻ്റെ മൃതശരീരമായിരുന്നു. ആയതിനാൽ തന്നെ ഹോയിഡിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാം ഇപ്പോൾ നരഭോജികളായി മാറിയിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന എറിക്കിനെയും അവൻ്റെ സഹോദരനെയുമാണ്. അവരുടെ 2 ഗേൾ ഫ്രണ്ട്സും ആ യാത്രയിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ കണ്ട ഒരു ഷോപ്പിലേക്ക് വിശ്രമിക്കാനായി അവർ കയറി. അത് തോമസിൻ്റെ വളർത്തുമ്മയുടെ കടയായിരുന്നു. അവിടെ വെച്ച് 2 ബൈക്ക് റൈഡേഴ്സിനെ അവർ കാണാനിടയായി. പിന്നീട് അവർ വീണ്ടും യാത്ര തുടരുകയാണ്. പക്ഷേ അവിടെ വെച്ച് അവർ കണ്ടിരുന്ന ബൈക്ക് റൈഡേഴ്സിലെ യുവതി അവരെ കൊള്ളയടിക്കാനായി തോക്കുമായി അവർക്ക് പുറകിലുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ടവർ ഭീതിയോടെ വാഹനത്തിൻ്റെ വേഗത കൂട്ടി. ഇതേ സമയത്ത് വാഹനം ഓടിച്ചിരുന്ന റിക്ക് പുറകിലേക്ക് തിരിഞ്ഞ് തൻ്റെ തോക്ക് യുവതിക്ക് നേരെ ഉന്നം പിടിച്ചിരുന്നു. പെട്ടെന്നാണ് ഒരു പോത്ത് അവരുടെ വാഹനത്തിന് വട്ടം ചാടുന്നത് ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപേ വാഹനം അതിനെ ഇടിച്ചു മറിഞ്ഞ് തകർന്നു തരിപ്പണമായി. ഭാഗ്യവശാൽ അവർ കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടെങ്കിലും അപ്പോഴും ആ യുവതി അവർക്കു നേരെ തോക്കു ചൂണ്ടി നിൽക്കുകയാണ്. ഈ ഒരു സമയത്തായിരുന്നു പുറത്തേക്ക് തെറിച്ചു വീണിരുന്ന ക്രിസിനെ ബോധം വരുന്നത്. എന്നാൽ അപ്പോൾ തന്നെയാണ് പോലീസുകാരൻ്റെ വേഷത്തിൽ
ഹോയിഡ് അങ്ങോട്ടേക്ക് എത്തുന്നത്. തൊട്ടടുത്ത നിമിഷം തന്നെ തോക്കുധാരിയായ യുവതിയെ ഹോയിഡ് കൊലപ്പെടുത്തി. ഈ ഒരു കാഴ്ച അവരെ ഏവരെയും ഭയപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ തെറിച്ചു വീണിരുന്ന ക്രിസിനോട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന് എറിക് ആംഗ്യം കാണിച്ചു. ശേഷം റൈഡർ യുവതിയുടെ മൃതദേഹം ഹോയിഡ് അവരെ കൊണ്ട് തൻ്റെ കാറിലേക്ക് വെപ്പിച്ചു. അതുകഴിഞ്ഞ് കയ്യിൽ കിട്ടിയ 3 പേരോടൊപ്പം ആ മൃതദേഹവുമായി ഹോയിഡ് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതോടെ ഒളിഞ്ഞിരുന്നിരുന്ന ക്രിസ് വാഹനത്തിൻ്റെ പക്കലേക്കെത്തി. അത് സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്കതിന് സാധിച്ചില്ല. പക്ഷേ അപ്പോഴാണ് ഹോയിഡ് പറഞ്ഞു വെച്ചിരുന്ന അവൻ്റെ അനിയൻ ആ വാഹനം എടുക്കുവാനായി ക്രെയിനുമായി അങ്ങോട്ടേക്ക് എത്തുന്നത്. അതോടെ വാഹനത്തിൽ ഒളിച്ച ക്രിസ് അതിലുണ്ടായിരുന്ന റിക്കിൻ്റെ തോക്ക് കണ്ടെത്തുവാനായി ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ഹോയിഡിൻ്റെ അനിയൻ ആ ഒരു തോക്ക് കൈവശമാക്കിക്കൊണ്ട് അവരുടെ വാഹനവുമായി മുന്നോട്ടേക്ക് നീങ്ങിയിരുന്നു. ഇതേ സമയത്ത് റിക്കിനെയും കൂട്ടരെയും ഹോയിഡ് തൻ്റെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. ഉടൻ തന്നെ റൈഡർ ഗേഡിൻ്റെ മൃതദേഹം തോമസ് വിട്ടുനിർക്കുവാനായി പുറത്തേക്കെടുത്തു. അതിനുശേഷം എറിക്കിനെയും സഹോദരനെയും അവർ ബന്ദികളാക്കി. ഇരുവരുടെയും സുഹൃത്തായിരുന്ന യുവതിയെ അവർ വീടിനകത്തുണ്ടായിരുന്ന ഒരു മേശക്കടയിലായിരുന്നു കെട്ടിയിട്ടിരുന്നത്. താമസിയാതെ തന്നെ അവരുടെ വാഹനവുമായി ഹോയിഡിൻ്റെ സഹോദരനും അങ്ങോട്ടേക്കെത്തി. അപകടം മനസ്സിലാക്കി അതിലുണ്ടായിരുന്ന ക്രിസ് ആരുടെയും കണ്ണിൽപ്പെടാതെ ആ വാഹനത്തിന് താഴെയായി ഒളിച്ചിരിക്കുകയാണ്. ഇതേ സമയം ബേസ്മെൻറ്റിൽ റൈഡർ ഗേളിൻ്റെ ശരീരം വെട്ടിനുറുക്കുവാനുള്ള തിരക്കിലായിരുന്നു തോമസ്. പിന്നീട് ഹോയിഡ് എറിക്കിനെയും സഹോദരനെയും ക്രൂരമായി ഉപദ്രവിക്കുകയാണ്. ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ട് ക്രിസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഭീതിയോടെ അവൾ അവിടെയുണ്ടായിരുന്ന കാട്ടുവഴിയിലൂടെ റോഡിലേക്ക് എത്തിച്ചേർന്നു. അപ്പോഴാണ് ഒരു ബൈക്ക് റൈഡർ അതുവഴി കടന്നു വരുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് അവൾ കടയിൽ വെച്ച് റൈഡർ ഗേളിൻ്റെ കൂടെ കണ്ടിരുന്ന ആ ഒരു യുവാവായിരുന്നു. എൻ്റെ കൂട്ടുകാരെ അവർ തടവിലാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ ഗേൾഫ്രണ്ടിനെ അവർ കൊലപ്പെടുത്തി എന്നവൾ അയാളോട് പറഞ്ഞതോടെ തൻ്റെ ഗേൾഫ്രണ്ടിനെ അന്വേഷിച്ച് അവൾക്കൊപ്പം അങ്ങോട്ടേക്ക് ചെല്ലാൻ അയാൾ സന്നദ്ധനായി. ഈ ഒരു നേരത്ത് തോമസിൻ്റെ കുടുംബത്തിലെ മറ്റൊരംഗവും അവരുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ആ സ്ത്രീ തോമസിൻ്റെ അമ്മയുമായി അകത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മേശയ്ക്ക് താഴെയായിരുന്നു അവർ എറിക്കിൻ്റെ ഗേൾഫ്രണ്ടിനെ കെട്ടിയിട്ടിരുന്നത്. ഈ ഒരു നേരത്ത് ഭാഗ്യവശാൽ എറിക്കിനെ തൻ്റെ കൈകാലുകളിലെ വിലങ്ങുകൾ അഴിക്കുവാൻ സാധിച്ചു. ഉടൻ തന്നെ അകത്തേക്ക് പ്രവേശിച്ചിരുന്ന റിക്ക് അവിടെ കെട്ടിയിട്ടിരുന്ന തൻ്റെ കൂട്ടുകാരിയെ മോചിതയാക്കി. ശേഷം ഇരുവരും അവിടെ നിന്നും അവരുടെ വാഹനത്തിൻ്റെ താക്കോൽ കൈവശമാക്കി പുറത്തേക്കോടി. എന്നാൽ ഇതേ സമയം ഈ ഒരു ശബ്ദ കോലാഹലങ്ങൾ കേട്ട് തോമസും ബേസ്മെൻറ്റിൽ നിന്നും പുറത്തേക്ക് പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഭാഗ്യവശാൽ അപ്പോഴേക്കും ആ യുവതിക്ക് അവരുടെ വാഹനത്തിനകത്തേക്ക് കയറുവാനായി സാധിച്ചിരുന്നു. ആ വാഹനത്തെ ലക്ഷ്യമാക്കി അതീവ ക്ഷീണിതനായിരുന്ന തൻ്റെ സഹോദരനെയും കൂട്ടി എറിക്കും നടക്കുകയാണ്. വാഹനം മുന്നോട്ടേക്ക് നീങ്ങി തുടങ്ങിയതോടെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ യുവതി ആഹ്ലാദിച്ചു. ഉടൻ തന്നെ തൻ്റെ ആയുധം ഉപയോഗിച്ച് തോമസ് ആ യുവതിയെ താഴേക്ക് കൊളുത്തി വലിച്ചു. അതേ സമയത്തു തന്നെ ഹോയിഡും തോക്കുമായി എറിക്കിൻ്റെ മുന്നിലേക്ക് എത്തിയിരുന്നു. അതോടെ സഹോദരനോട് രക്ഷപ്പെടാൻ പറഞ്ഞുകൊണ്ട് എറിക് ഹോയിഡിനെ നേരിടാൻ ഒരുങ്ങി. നിർഭാഗ്യവശാൽ ഓടുന്നതിനിടയിൽ എറിക്കിൻ്റെ സഹോദരൻ്റെ കാൽ ഒരു ബിയർ ട്രാപ്പറിൽ കുടുങ്ങാനിടയായി. അതോടെ എറിക്കിൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് മാറി. ഈ ഒരു തക്കത്തിനെ ഹോയിഡ് എറിക്കിനെ അടിച്ചു വീഴ്ത്തി. പിന്നീട് ഹോയിഡ് എറിക്കിനെ ക്രൂരമായി മർദ്ദിച്ചു. ശേഷം തോമസ് അവനെ ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ ആ റൈഡർ ഗേളിനെ വെട്ടിനുറുക്കി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന കാഴ്ച കണ്ട് എറിക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതേസമയം കാട്ടിലൂടെ അങ്ങോട്ടേക്ക് തിരികെ വന്നിരുന്ന ക്രിസ് രാത്രിയോടെ ആ നിഗൂഢമായ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. തൻ്റെ കൂട്ടുകാരെ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് ക്രിസ് കൂടെ ഉണ്ടായിരുന്ന യുവാവിനോട് പറഞ്ഞെങ്കിലും അയാളത് കേൾക്കാതെ തൻ്റെ ഗേൾഫ്രണ്ടിനെ അന്വേഷിച്ച് ആ വീട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് പുറത്ത് ബിയർ ട്രാപ്പറിൽ കുടുങ്ങിക്കിടന്നിരുന്ന എറിക്കിൻ്റെ സഹോദരനെ അവൾ കാണാനിടയാവുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ 2 പേരും ആ വീടിനകത്ത് തടങ്കലിലാണെന്ന് അവൻ അവളോട് പറഞ്ഞു. അതേസമയം ബേസ്മെൻറ്റിൽ
തോമസ് എറിക്കിനെ ജീവനോടെ വെട്ടിനുറുക്കുകയായിരുന്നു. അവൻ്റെ അലമുറയിട്ടുള്ള കരച്ചിൽ കേട്ട് മെല്ലെ മെല്ലെ അങ്ങോട്ടേക്ക് ചെന്ന ക്രിസ് ആരും അറിയാതെ ആ വീടിനകത്തേക്ക് പ്രവേശിച്ചു. ആരോ വീടിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്ന് അവിടെ ഇരുന്നിരുന്ന ഹോയിഡിൻ്റെ അനിയനും തോന്നിയിരുന്നു. അതോടെ അയാൾ പതിയെ വാതിലിൻ്റെ പക്കലേക്ക് ചെന്നു. പൊടുന്നനെ അവിടെ ഒളിഞ്ഞു നിന്നിരുന്ന റൈഡർ ഗേളിൻ്റെയും ബോയ്ഫ്രണ്ട് അയാളുടെ കാലിലേക്ക് നിറയൊഴിച്ചു. ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ഹോയിഡിനെയും തൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അയാൾ ഗൺ പോയിന്റിൽ നിർത്തി. അതോടെ ഹോയിഡ് ഉറക്കെ തോമസിനെ വിളിക്കുവാൻ ആരംഭിച്ചു. ഈ നേരത്ത് ബേസ്മെൻറ്റിൽ എറിക്കിൻ്റെ ശരീരം വെട്ടിനുറുക്കിയിരുന്ന തോമസ് തൻ്റെ വുഡ്കട്ടറുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഈ ഒരു തക്കത്തിനെ ക്രിസ് എറിക്കിൻ്റെ പക്കലേക്ക് എത്തിയിരുന്നു. അവൻ്റെ ദയനീയമായ അവസ്ഥ കണ്ട് അങ്ങോട്ടേക്ക് എത്തിയിരുന്ന ക്രിസ് പൊട്ടിക്കരഞ്ഞു. എത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടാനായി എറിക് അവളോട് പറഞ്ഞെങ്കിലും ക്രിസ് അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ നേരം ഹോയിഡിൻ്റെ തലയിലേക്ക് തോക്ക് ചൂണ്ടി നിന്നിരുന്ന യുവാവിനെ തോമസ് വെട്ടിവീഴ്ത്തിയിരുന്നു. കലി തീരാതെ ഹോയിഡിൻ്റെ നിർദ്ദേശപ്രകാരം തോമസ് ആ യുവാവിൻ്റെ ശരീരം രണ്ടായി ഛേദിച്ചു മാറ്റി. അതിനുശേഷം അവൻ വീണ്ടും ബേസ്മെൻറ്റിലേക്ക് തിരികെ വരികയാണ്. അതോടെ ക്രിസ് അവൻ്റെ കണ്ണിൽപ്പെടാതെ അവിടെ ഒളിച്ചിരുന്നു. അങ്ങോട്ടേക്കെത്തിയ അവൻ വളരെ മൃഗീയമായി തന്നെ തൻ്റെ ആയുധം ഉപയോഗിച്ച് എറിക്കിനെ കൊലപ്പെടുത്തി. അതിനുശേഷം അവൻ തൻ്റെ ആയുധം ഉപയോഗിച്ച് എറിക്കിൻ്റെ മുഖം നിഷ്കരണം പിഴുതെടുത്തു. പിന്നീട് അവൻ അത് തുന്നിച്ചേർത്ത് ഒരു മാസ്ക് പോലെയാക്കി അത് തൻ്റെ മുഖത്തണിഞ്ഞു. ഈ ഒരു ഭീതിജനകമായ കാഴ്ച കണ്ട് നിസ്സഹായിയായ ക്രിസ് പൊട്ടിക്കരയുകയാണ്. ഈ ഒരു നേരത്ത് അങ്ങോട്ടേക്കെത്തിയ ഹോയിഡ് തോമസിനെ വിളിച്ചതോടെ അവൻ ബേസ്മെൻറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഈ തക്കത്തിനെ അവിടെ ഒളിച്ചിരുന്നിരുന്ന ക്രിസും ആ ഒരു ബേസ്മെൻറ്റിൽ നിന്നും പുറത്തേക്ക് കടക്കുകയാണ്. ഭീതിയോടെ മെല്ലെ മെല്ലെ അവൾ മുന്നോട്ടേക്ക് നീങ്ങി. ഈ ഒരു സമയത്ത് യുവാവിൻ്റെ വെടിയേറ്റിരുന്ന ഹോയിഡിൻ്റെ സഹോദരൻ വേദനയാൽ പൊളയുകയായിരുന്നു. പേടിക്കേണ്ട, തോമസിനെ സർജറി അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഹോയിഡ് അയാളെ സമാധാനിപ്പിച്ചു. പിന്നീട് ഹോയിഡിൻ്റെ നിർദ്ദേശപ്രകാരം തോമസ് അയാളുടെ വെടിയേറ്റിരുന്ന കാൽ ഛേദിച്ചു കളഞ്ഞു. അലറിക്കരഞ്ഞിരുന്ന സഹോദരൻ്റെ 2 കാലുകളും ഒരേ നീളത്തിലാക്കുവാനായി ഹോയിഡിൻ്റെ നിർദ്ദേശപ്രകാരം തോമസ് നിസ്സഹായനായി കിടന്നിരുന്ന അയാളുടെ അടുത്ത കാലും നിർദ്ദയം വെട്ടിമാറ്റി. ഇതേസമയം ക്രിസ് ഹോയിഡും കൂട്ടരും ബന്ദിയാക്കിയിരുന്ന തൻ്റെ കൂട്ടുകാരുടെ പക്കലേക്ക് എത്തിയിരുന്നു. അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിർഭാഗ്യവശാൽ ഹോയിഡ് ഇരുവരെയും കാണാനിടയായി. ഉടൻ തന്നെ അയാൾ ക്രിസിനെ അടിച്ചു വീഴ്ത്തി. ഈ ഒരു നേരത്ത് തോമസിൻ്റെ അമ്മ അവർ കൊന്നുകളഞ്ഞിരുന്ന മനുഷ്യരുടെ ശരീരഭാഗങ്ങൾ പാചകം ചെയ്യുകയായിരുന്നു. പിന്നീട് കണ്ണു തുറന്നപ്പോൾ ക്രിസ് ബന്ധനസ്ഥയായ നിലയിലാണ്. അവിടെ അവളുടെ കൂട്ടുകാരിയും ബോധരഹിതനായ നിലയിൽ എറിക്കിൻ്റെ സഹോദരനും ഉണ്ടായിരുന്നു. ഈ നേരത്താണ് ഹോയിഡ് ക്രിസിൻ്റെ കൂട്ടുകാരുടെ പല്ലുകളെല്ലാം പിഴുതെടുത്തിട്ടുള്ളതായി അവളെ കാണിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അങ്ങോട്ടേക്കെത്തിയ തോമസ് ആ യുവതിയെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തി. ഈ ഒരു ക്രൂരമായ കാഴ്ച കണ്ട് ക്രിസ് പൊട്ടിക്കരഞ്ഞു. പിന്നീട് അവൻ ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുപോകാനായി ക്രിസിനെ കോരിയെടുത്തെങ്കിലും കയ്യിൽ കെട്ടിയിരുന്ന സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ക്രിസ് അവനെ കുത്തിപ്പരിക്കേൽപ്പിച്ചുകൊണ്ട് പുറത്തേക്കോടി. ഓടുന്ന വഴിയിൽ ഹോയിഡ് അവളെ തടഞ്ഞെങ്കിലും ജനൽ ചില്ലുകൾ തകർത്തുകൊണ്ട് അവൾ പുറത്തേക്ക് ചാടി. എന്നാൽ രക്ഷപ്പെട്ടോടിയിരുന്ന അവൾക്ക് തൊട്ടുപുറകിലായി ആയുധവുമായി തോമസും ഉണ്ടായിരുന്നു. ഈ ഒരു നേരത്താണ് ബോധം വന്നിരുന്ന എറിക്കിൻ്റെ അനിയൻ പതിയെ എഴുന്നേൽക്കുന്നത്. പക്ഷേ അവന് കാണാൻ സാധിച്ചത് തൻ്റെ കൂട്ടുകാരിയുടെ മൃതശരീരമായിരുന്നു. ഉടൻ തന്നെ തൻ്റെ കെട്ടുകളഴിച്ച് പുറത്തേക്ക് ഓടിയവൻ പോകുന്ന വഴിയിൽ ഹോയിഡിനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. കാട്ടിലൂടെ അതിവേഗത്തിലോടിയിരുന്ന ക്രിസ് പ്രാണരക്ഷാർത്ഥം ഓടിക്കയറിയിരുന്നത് ആ ഒരു മീറ്റ് ഫാക്ടറിയിലേക്കായിരുന്നു. അവിടെ ദുർഗന്ധം വമിക്കുന്ന നിലയിൽ തോമസ് കൊലപ്പെടുത്തിയിരുന്ന മാനേജറുടെ മൃതശരീരമുണ്ടായിരുന്നു. അവിടുത്തെ ഫോൺ പ്രവർത്തനരഹിതമായിരുന്നെങ്കിലും ഭാഗ്യവശാൽ അവൾക്ക് അയാളുടെ കാറിൻ്റെ താക്കോൽ കിട്ടി. ഉടൻ തന്നെ പുറത്തു കടക്കാനൊരുങ്ങിയെങ്കിലും അപ്പോഴേക്കും തോമസ് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. നിർഭാഗ്യവശാൽ അവിടെ ഒളിച്ചിരുന്നിരുന്ന ക്രിസിനെ തോമസ് കണ്ടെത്തി അവൻ അവളെ പിടികൂടുകയും കൊല്ലാനൊരുങ്ങുകയും ചെയ്തു. ഈ ഒരു സമയത്താണ്
റിക്കിൻ്റെ സഹോദരൻ അവളെ രക്ഷിക്കാനായി അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത്. അതോടെ കലിപൂണ്ട തോമസ് ആ യുവാവിനെയും മൃഗീയമായി കൊലപ്പെടുത്തി. ഇത് കണ്ട് ഭയന്നു വിറച്ച ക്രിസ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് ഒരു വിധത്തിൽ വാഹനത്തിലേക്ക് കയറി. എന്നാൽ ആ കാറിന് ചെറിയൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. അല്പസമയത്തെ പരിശ്രമത്തിനു ശേഷം ഭാഗ്യവശാൽ ആ വാഹനം സ്റ്റാർട്ടായി. ഉടൻ തന്നെ അവൾ അതിവേഗത്തിൽ അവിടെ നിന്നും പാഞ്ഞു പോവുകയാണ്. റോഡിലേക്ക് എത്തിയ അവൾക്ക് അല്പദൂരം അകലെയായി ഒരു പോലീസ് വാഹനം കാണുവാൻ സാധിച്ചു. അതോടെ ക്രിസിനെ ആശ്വാസമായി. എന്നാൽ പെട്ടെന്നാണ് ആ കാറിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നിരുന്ന തോമസ് തൻ്റെ ആയുധം അവളുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കുന്നത്. തൽക്ഷണം തന്നെ ക്രിസ് ആ വാഹനത്തിൽ ദയനീയമായി മരിച്ചു വീണു. അതോടെ നിയന്ത്രണം വിട്ട ആ കാർ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെ ഇടിച്ച് കൊലപ്പെടുത്തിക്കൊണ്ട് കുറച്ചകലെയായി നിന്നു. ഉടൻ തന്നെ അവളുടെ മൃതശരീരത്തിൽ തലോടിക്കൊണ്ട് തോമസ് ആ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. പിന്നീട് അവൻ തൻ്റെ ആയുധവുമായി അവിടെ നിന്നും നടന്നു നീങ്ങുന്ന രംഗത്തോടെ ചിത്രം അവസാനിക്കുകയാണ്.